all in Valentine's Day, February 14, 2025. നമുക്ക് ഇന്നിവിടെ ഒരു അടിപൊളി ഇവന്റ് ആണ് നടക്കുന്നത്, The Food Love. സോ ശ്രവണയിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്കും പേരൻസിനുമായിട്ട് ഈ വാലന്റൈൻസ് ഡേക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു ഫുഡ് ലവ് ആണ്. നമുക്ക് കുറേ വെറൈറ്റീസ് ഓഫ് ഫുഡ് ആൻഡ് ഒരു ഫുഡ് ഫ്യൂഷൻ തന്നെയാണ് അവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് എന്താണെന്ന് കാണണ്ടേ, എന്താണെന്ന് അറിയണ്ടേ? ബാബ, ലെറ്റ്സ് ഗോ ആൻഡ് സീ ഇൻസൈഡ്. യെസ് മാം, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്ന് സ്പെഷ്യൽ നമ്മൾ ഫുഡ് ലവ് സെലിബ്രേറ്റ് ചെയ്യാണ് ഇന്നൊരു ഡേ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഫുഡ്സ് ഒക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാം. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ബിക്കോസ് ഇന്നൊരു ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ് ഫെബ്രുവരി 14. അതൊരു ഫുഡ് ലവ് ആയിട്ട് ഫുഡ് കൾച്ചറൽ ഇവൻ്റ് ആണ് നമ്മൾ ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഫുഡ് കൊണ്ടുവരിക, ഷെയർ ചെയ്യുക, ഒരു പ്ലഷറിനും ഹാപ്പിനെസ്സിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. എല്ലാവരും വളരെ ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. ഇത് നമ്മൾ ഫെബ്രുവരി 14 ആക്ച്വലി വാലന്റൈൻസ് ഡേ ആണ്. നമ്മൾ ഇന്നത് ഫുഡിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഫുഡ് ലവ് എന്നൊരു തീമാണ് നമ്മൾ ഇന്ന് ഇവിടെ എടുത്തിരിക്കുന്നത്. യെസ് മാം. അതെ, ഫസ്റ്റ് ഇവന്റ് തന്നെ ഫുഡ് ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണല്ലോ ഫുഡ്. അപ്പോൾ ഒന്ന് വാലന്റൈൻസ് ഡേ ഞങ്ങൾ ഫുഡ് ഷെയർ ചെയ്തിട്ട് എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാൻ വിചാരിച്ചു. വാലന്റൈൻസ് ഡേ ഇവന്റിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ഒരുമിച്ച് കണ്ട് നിജോയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി. അപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒക്കെ വെക്കുമ്പോഴേ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ എല്ലാവരും വളരെയധികം നല്ലൊരു ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഇതുപോലെ ഒരു സന്തോഷകരമായ ഒരു കാര്യം നടത്താൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒക്കെ കണ്ടക്ട് ചെയ്ത മാമിന് ഏറ്റവും വലിയ താങ്ക്സ്. ഫുഡ് നമ്മൾ ഓരോരുത്തർ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വന്നതല്ലേ. ഞാൻ കൊണ്ടുവന്നത് കോഴിക്കോട്ടെയാണ്. അതിനിടയില് നമ്മുടെ അലോഷിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് ആഘോഷിക്കുന്നത്. അതെ അതെ, നമുക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ ആണല്ലോ. എല്ലാവർക്കും ഭയങ്കര താല്പര്യമുള്ള ഏരിയ ആണ്. നമുക്ക് പലർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഇഷ്ടം. എല്ലാവർക്കും ചില ഫുഡൊന്നും ഇഷ്ടമല്ല, ചില ഫുഡ് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ ഓരോരുത്തരും ഓരോ ഫുഡ് ഉണ്ടാക്കുന്ന രീതി വ്യത്യസ്തമായിട്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് നമ്മുടെ എല്ലാവരുടെ ഓരോ ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും പറ്റാവുന്ന പോലെ അവർ ഓരോ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഫുഡെല്ലാം കൂടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഒരു കുറച്ച് നമ്മളെല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്കും അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം അവരും ഇങ്ങനത്തെ പുറത്ത് നമ്മളിനി കൊണ്ടുപോകേണ്ടതാണല്ലോ. ഇനി പുതിയ സോഷ്യൽ സിറ്റുവേഷൻസും ഇൻട്രാക്ഷൻസൊക്കെ നമുക്ക് കുട്ടികൾക്ക് വേണമല്ലോ. അപ്പം നമ്മളിനി അവരെ കൊണ്ട് പുറത്ത് പോകുമ്പോഴാണെങ്കിലും അവർക്ക് ആ ഒരു അവയർനെസ് വരും. അപ്പോൾ അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്.